ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1160 ദിവസമായ ഇന്ന് 2024 ജൂലൈ മാസം 18 വ്യാഴാഴ്ച, 1199 ആണ്ട് കർക്കിടക മാസം 3 ഗുരുവചനങ്ങളിലൂടെ ജ്ഞാനത്താൽ സുഖം വന്നു ചേരും. സ്നേഹമില്ലാത്ത ഹൃദയത്താൽ എല്ലാ ദുഃഖങ്ങളും വന്നു ചേരും. അജ്ഞത സ്നേഹത്തെ ഇല്ലാതാക്കും. അങ്ങനെ അജ്ഞാനം ദുഃഖത്തിനാസ്പദമായി തീരും. ഇതേ താപത്തിനും വിത്തായി തീരുകയും ചെയ്യും. ശ്രീനാരായണ ഗുരുദേവൻ അനുകമ്പാദശകം. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ അറിവുണ്ടെങ്കിൽ വരും സുഖം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ജ്ഞാനത്താൽ സുഖം വന്നു ചേരും. സ്നേഹമില്ലാത്ത ഹൃദയത്താൽ എല്ലാ ദുഃഖങ്ങളും വന്നു ചേരും. അജ്ഞത സ്നേഹത്തെ ഇല്ലാതാക്കും. അങ്ങനെ അജ്ഞാനം ദുഃഖത്തിനാസ്പദമായി തീരും. ഇതേ താപത്തിനും വിത്തായിത്തീരുകയും ചെയ്യും. തുമ്പയും തുമ്പിയും കിളിയും മരവും വണ്ടും പൂവും പരസ്പരം കാണിക്കുന്ന സ്നേഹത്തിന് വരമ്പുകളില്ല. പ്രകൃതി അത്രയും ഇണക്കമുള്ള സ്വഭാവത്തോടു കൂടിയാണ് ഇവകളൊക്കെയും ഭൂമിയിലേക്ക് അയച്ചിട്ടുള്ളത്. ഒരു തുമ്പിക്ക് ഏത് തുമ്പയിലും ഇരിക്കാം. ഒരു കിളിക്ക് ഏത് മരത്തിലും വിശ്രമിക്കാം. ഒരു വണ്ടിന് ഏത് പൂവിൽ നിന്നും മധു ഉണ്ണാം. ഒന്നിനും വിലക്കുകളില്ല. എന്നാൽ പ്രകൃതി തൻ്റെ സ്വന്തമാണെന്ന് ധരിക്കുന്ന മനുഷ്യൻ എല്ലാത്തിനും വിലക്കുകളും വരമ്പുകളും ഉണ്ടാക്കി വയ്ക്കുന്നു. അതിന് കാരണം ഈ പ്രകൃതിയിൽ കാണപ്പെടുന്നതിനെയെല്ലാം അവൻ വെവ്വേറെയായി കാണുന്നു എന്നതാണ്. വെവ്വേറെ എന്ന് പറഞ്ഞാൽ ഒന്നിനോടൊന്ന് ബന്ധമില്ലാത്തത് എന്നർത്ഥം. ഇങ്ങനെ ഒന്നിനോടൊന്ന് ബന്ധമില്ലാത്തതാകുന്നത് സ്നേഹമില്ലാത്തത് കൊണ്ടാണ്. സ്നേഹമുണ്ടാകാത്തത് ഹൃദയത്തെ അജ്ഞത മൂടിവെച്ചിരിക്കുന്നത് കൊണ്ടാണ്. ഹൃദയം മൂടപ്പെട്ടാൽ അവിടെ നിന്നും പരന്ന ഒരുപോലെ വ്യാപിക്കേണ്ടതായ സ്നേഹത്തിൻ്റെ ഉറവ വറ്റിപ്പോകും. ഇത് സർവവിധമായ ദുഃഖ ദുരിതങ്ങൾക്ക് കാരണമായി തീരും. ഈ സത്യമറിയാതെ എല്ലാത്തിനും അന്യനായിരിക്കുന്ന അജ്ഞാനിക്ക് എന്നും ദുരിതം മാത്രം കൂട്ടായിരിക്കുന്നു. അതിനാൽ വരമ്പുകളില്ലാത്ത വായുവിനും വെളിച്ചത്തിനും അറിവിനും സ്നേഹത്തിനും യഥേഷ്ടം പ്രവേശിക്കുവാൻ തക്ക നിലയിൽ ഇന്ദ്രിയങ്ങളും മനസ്സും ഹൃദയവുമെല്ലാം തുറന്നു വയ്ക്കണം. അപ്പോൾ അറിവും സ്നേഹവും സുഖവും കൊണ്ട് ഹൃദയവും മനസ്സും ജീവിതവും നിറയും. അവനെ ഒരിക്കലും അല്ലൽ ബാധിക്കുകയില്ല. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.